हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्णा माता जी। हरे माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्ണ. എല്ലാവർക്കും ഇന്ന് ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഗുരു പൂർണിമയായിരുന്നു. കൂടാതെ സനാതന ഗോസ്വാമിയുടെ തിരോധാന ദിനം കൂടിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് അധ്യായം 10. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആദ്യം നമുക്ക് ഷഡ്ഗോസ്വാമി അഷ്ടകത്തിലെ ശ്ലോകം കൂടെ ചെയ്യാം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനോ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. അധ്യായം 10 ഉള്ള പുസ്തകത്തില് ഉണ്ട്. ഇത് പേജ് 115 പേജിലാണ്. ശ്രവണ സ്മരണങ്ങളുടെ സമ്പ്രദായങ്ങൾ. ഇതാണ് അധ്യായം 10. പുസ്തകമുള്ളവർക്ക് എടുക്കാം. അധ്യായം 10 115 പേജ്. ശ്രവണ സ്മരണങ്ങളുടെ സമ്പ്രദായം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് നമ്മൾ 43 ഇനങ്ങൾ, ഭക്തിയുത സേവനത്തിന്റെ 43 ഇനങ്ങൾ വരെ നമ്മൾ കണ്ടു. ഇനി ബാക്കിയാണ് 42 വരെ കണ്ടു. 42 മാതാജി. 42 വരെ കണ്ടു. ഇനി 43, 44, 45, 46. അപ്പൊ 43 മുതൽ 46 വരെയുള്ള ഭക്തിയുത സേവനത്തിന്റെ ഇനങ്ങളെ കുറിച്ചാണ് 10ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ആദ്യം തന്നെ പറയുന്നത് 43ാമത്തെ ഇനം ശ്രവണം. ശ്രവണം എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രവണം, നമുക്കറിയാം, നമ്മളുടെ ഭക്തി തുടങ്ങുന്നത് ശ്രവണത്തിൽ കൂടെയാണ്. 9 തരം ഭക്തിയുത സേവനം, നവവിധ ഭക്തിയിൽ ആദ്യം പറയുന്ന ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. അപ്പൊ ശ്രവണത്തിൽ കൂടിയാണ് നമ്മൾ ഭക്തി തുടങ്ങുന്നത്. അർജുനന് തന്നെ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് ആകെ കൺഫ്യൂഷനായി, താൻ യുദ്ധം ചെയ്യണോ വേണ്ടയോ, യുദ്ധം ചെയ്യാതെ തിരിച്ചു പോകാനിരുന്ന അർജുനനാണ്. എന്നാൽ ശ്രവണത്തിൽ കൂടെയാണ് അർജുനൻ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കുകയും സത്യം എന്താണ്, പരമമായ സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. കൂടാതെ ശ്രവണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഉദാഹരണം പറയാം. പരിഷത്ത് മഹാരാജാവ് ശ്രവണത്തിൽ കൂടെയാണ് അദ്ദേഹം ആത്മസാക്ഷാത്കാരം നേടിയത്. അദ്ദേഹം തിരിച്ച് ഭഗവത് ധാമത്തില് ശ്രവണം, ഭക്തിയുത ശ്രവണത്തിലെ ശ്രവണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ എപ്പോഴും പറയുന്ന പരിഷത്ത് രാജാവാണ്. രാജാവ് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ടു. അപ്പൊ അതാണ് ശ്രവണം. കൃഷ്ണാബോധത്തിന്റെയും ഭക്തിയുത സേവനത്തിന്റെയും തുടക്കം അത് ശ്രവണമാണ്. പിന്നെ ഒരു നമ്മുടെ കുന്തി ദേവിയുടെ പ്രാർത്ഥനകളില് ഒരു ശ്ലോകം പറയുന്നുണ്ട്. ആ ശ്ലോകത്തില് കുന്തി ദേവി പറയുന്ന ഒരു വാക്കുകളാണ്: ആരാണോ ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുകയും ജപിക്കുകയും ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഭഗവാന്റെ
ലീലകളെ കുറിച്ച് പറയാനൊക്കെ ആഗ്രഹിച്ച് അത് കേൾക്കാൻ, ഭഗവാന്റെ ലീലകൾ കേൾക്കാനും ആനന്ദത്തോടു കൂടി വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നവൻ, അവൻ തീർച്ചയായിട്ടും ഭഗവാന്റെ കാൽപാദങ്ങളിൽ ശരണം നേടും. പിന്നെ ഒരിക്കലും വീണ്ടുമുള്ള ജനന മരണ ചക്രത്തിൽ ഏർപ്പെടേണ്ടി വരില്ല എന്ന് കുന്തി സ്തുതിയില് കുന്തി ദേവി പറയുന്ന ഒരു ശ്ലോകമുണ്ട്. അപ്പൊ ശ്രവണം തന്നെ 3 തരം ശ്രവണമുണ്ട്. നാമശ്രവണം, അതായത് ഭഗവാന്റെ നാമം നമ്മൾ കേൾക്കുന്നത്, നാമശ്രവണം. ചരിതശ്രവണം, ഭഗവാന്റെ ചരിതങ്ങൾ. പിന്നെ ഗുണശ്രവണം, ഗുണാതിശ്രവണം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഗുണത്തെ കുറിച്ച് കേൾക്കുന്നതാണ്. ശ്രവണം തന്നെ നാമശ്രവണം, ചരിതശ്രവണം, കൂടാതെ ഭഗവാന്റെ ഗുണങ്ങൾ. ചരിതം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലീലകൾ. നാമം എന്ന് പറഞ്ഞാൽ ഭഗവത് നാമം. നമ്മൾ എല്ലാ ദിവസവും നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ നാമശ്രവണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നാമജപം, നാമം കേട്ടുകൊണ്ടേയിരിക്കുന്നു, നാമം ശ്രവിക്കുന്നു. അതാണ് നാമശ്രവണം. നാമശ്രവണത്തിന് ഇവിടെ ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട് ഗരുഡ പുരാണത്തിൽ. ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവിന്റെ സ്ഥിതി സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിലെത്തിയവന്റേതിന് തുല്യമാണ്. സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിലാണ് ഭൗതിക ലോകത്തുള്ള ആൾക്കാരെല്ലാം. കാരണം അവരെല്ലാം ഒരു മായാലോകത്താണ്. അവരെ സംബന്ധിച്ച് എന്താണ്? ഇന്ദ്രിയ സുഖമാണ് ജീവിതത്തിലെല്ലാം. എന്തെങ്കിലും അവര് വിചാരിക്കുന്ന പോലെ ഇന്ദ്രിയങ്ങൾക്ക് സുഖം കിട്ടിയാൽ അതിൽ തൃപ്തരായി, അതാണ് എല്ലാം എന്ന് ചിന്തിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവര് അബോധാവസ്ഥയിലാണ്. ഈ മായയാകുന്ന സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിൽ ഇരിക്കുകയാണ്. ഈ 2 അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട്. എന്നാൽ എങ്ങനെ അവർക്ക് ഈ സർപ്പദംശനമേറ്റ അബോധാവസ്ഥയിൽ ഇരിക്കുന്നവരെ എങ്ങനെ അവരെ തിരിച്ചു കൊണ്ടെത്തിക്കാൻ സാധിക്കും? ശരിക്കുമുള്ള ബോധത്തിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഭഗവാന്റെ മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിപ്പിക്കാവുന്നതാണ് ഈ അബോധാവസ്ഥ. സർപ്പദംശനമേറ്റവൻ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല. ആദ്യ അബോധാവസ്ഥയിലാകും, തുടർന്ന് അതിനിദ്രയിലും. തന്റെ സ്വത്വത്തെയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തെയോ കുറിച്ച് ഒന്നും അറിയാത്തവനാകയാൽ ഭൗതിക ലോകത്തുള്ള ഓരോരുത്തരും ഉറക്കത്തിലാണ്. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതം എന്നർത്ഥം. കൃഷ്ണാവബോധമില്ലാത്തതിനാൽ മൃതപ്രായം എന്ന് തന്നെ പറയാം. സർപ്പദംശനമേറ്റു മരിച്ചു എന്ന് വിശേഷിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അതിന് പറ്റിയ മന്ത്രം എന്താണ്? ആ മന്ത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രശ്രവണം കൊണ്ട് അത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ അബോധാവസ്ഥയിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് മടങ്ങി വരാൻ കഴിയും. അപ്പൊ നമ്മളും കുറെ നാളുകൾ ഇതുപോലെ അബോധാവസ്ഥയിൽ സർപ്പദംശനമേറ്റ് കിടക്കുകയായിരുന്നു. എന്നാൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഇപ്പം നമ്മുടെ നാമനിഷ്ഠദാസ് പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട്, ശ്രീല പ്രഭുപാദയുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിൽ ഇതുപോലെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് വെച്ചു. അപ്പൊ നമ്മൾ വെറുതെ എന്താണെന്ന് കേട്ട് മനസ്സിലാക്കാം. പിന്നെ കൊറോണ സമയമായപ്പോ ഒരുപാട് പേര് ഇതിൽ വന്നു. ആ സമയത്ത് എല്ലാരും എന്ത് ചെയ്യണം എന്നറിയാതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഭയങ്കരമായിട്ടുള്ള ജീവിതത്തിൽ മാറ്റം വരുന്ന അപ്പോഴാണ്. അതുവരെ സർപ്പദംശനമേറ്റ് ഭൗതികതയിൽ കിടന്നത് ഈ നാമജപമൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ അവരാ ബോധാവസ്ഥയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, മടങ്ങി വരികയാണ്. നാമജപം, നാമശ്രവണം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു നമ്മളുടെ സ്വത്ത് എന്താണ്. ഈ ഭൗതികമായിട്ട് ഉള്ളതല്ല യഥാർത്ഥം. ഇതെല്ലാം ഈ ദുഃഖാലയമാണ്. ഇത് ശാശ്വതമല്ലാത്ത കാര്യങ്ങളാണ്. ഇത്രയും നാളും വെറുതെ സമയം കളയുകയായിരുന്നു ഇത്രയും നാളും എന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ ആരാണെന്നും നമ്മളുടെ ധർമ്മം എന്താണെന്നും ഭഗവാനുമായിട്ട് നമ്മളുടെ ബന്ധം എന്താണെന്നും ഒക്കെ നാമശ്രവണം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതാണ് നാമശ്രവണത്തിന്റെ ശക്തി. അടുത്ത ചരിതശ്രവണം. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ശ്രവണത്തിന്റെ പ്രാധാന്യം ശുകദേവ ഗോസ്വാമി പരിഷിത്ത് മഹാരാജാവിനോട് പറയുന്നതാണ്. അത് ശ്രീമദ് ഭാഗവതത്തില് 4-ാം സ്കന്ധം 29-ാമത്തെ അധ്യായത്തില് 40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ആചാര്യന്മാർ ഭഗവാന്റെ സർവാതിശായിയായ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച്
അത്തരം മഹാന്മാരുടെ ചന്ദ്രസമാനമായ മുഖത്തു നിന്ന് ഉദ്ഗളിക്കുന്ന വാങ്മയമായ അമൃത നദീപ്രവാഹത്തെ ഓരോരുത്തരും ചെവിയിൽ കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവാതിശായിയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവൻ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായി തീരും. ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കുന്ന കാര്യമാണ് പറയുന്നത്. നമ്മൾ ഭഗവാന്റെ ലീലകൾ അത് ആരിൽ നിന്ന് നമ്മൾ കേൾക്കണം? ഭഗവാന്റെ ലീലകൾ, ഭഗവാൻ ആരാണ്, ഭഗവാൻ ചെയ്ത ഓരോ പ്രവർത്തികൾ, ഇതെല്ലാം നമ്മൾ പലരും പറയുന്നവരുണ്ട്. ഇപ്പം ഭാഗവത ശ്രവണം സപ്താഹമൊക്കെ നടക്കും പല ക്ഷേത്രങ്ങളിലും. അപ്പൊ അവിടെ നമ്മൾ കേൾക്കും. പക്ഷെ അങ്ങനെ കേട്ടിട്ട് കാര്യമില്ല. അതായത് ശ്രീല പ്രഭുപാദർ ഒരു ശ്രീമദ് ഭാഗവതത്തിലെ 1-ാം സ്കന്ധത്തിലെ ഒരു ശ്ലോകത്തില് ആ ശ്ലോകത്തില് പർപ്പോട്ടില് പ്രഭുപാദർ എഴുതിയതാ, നമ്മളെ ആരിൽ നിന്നാണ് ഭാഗവതം ശ്രവിക്കേണ്ടത്? ഭഗവാന്റെ ലീലകളും ഭഗവാൻ ഭക്തന്മാരെ കുറിച്ചുമാണ് ഭാഗവതത്തിലുള്ളത്. അപ്പൊ ആ ഭാഗവതം ആരിൽ നിന്ന് ശ്രവിക്കണം? ഒരിക്കലും ഒരു പൈസ വാങ്ങിച്ച് എന്താ ഈ വായന നടത്തുന്ന അങ്ങനെയുള്ളവരിൽ നിന്ന് കേൾക്കാൻ പാടില്ല. കാരണം അവര് വായിക്കുന്നത്, ഭാഗവതം വായിക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. അതൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള വായനക്കാരാണ്. അവരിൽ നിന്ന് കേൾക്കാൻ പാടില്ല. രണ്ടാമത്തത്, 4 യമനിയമങ്ങൾ പാലിക്കാത്ത വ്യക്തിയിൽ നിന്ന് ശ്രീമദ് ഭാഗവതം കേൾക്കാൻ പാടില്ല. മൂന്നാമത് പറയും, സ്വന്തമായിട്ട് വ്യാഖ്യാനങ്ങൾ കൊടുത്ത് ശ്രീമദ് ഭാഗവതത്തെ കഥകൾ പറയുന്നവരിൽ നിന്നും കേൾക്കാൻ പാടില്ല. ആരിൽ നിന്നാണ് പിന്നെ നമ്മൾ കേൾക്കേണ്ടത്? ഹരേ കൃഷ്ണ. നമ്മൾ ആരിൽ നിന്നാണ് ശ്രീമദ് ഭാഗവതം കേൾക്കേണ്ടത്? ഗുരുപരമ്പരയിൽ നിന്നുള്ള ഹരിബോൾ. അത് വളരെ പ്രധാനമാണ്. അതും ഏത് ഗുരുപരമ്പര എന്ന് പറയുമ്പോൾ അത് ആധികാരികമായിട്ടുള്ള, അതാണ് ബോണഫൈഡ് പരമ്പര ആയിരിക്കണം. ആധികാരികമായിട്ടുള്ള ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെയുള്ള വ്യക്തിയിൽ നിന്ന് മാത്രമേ നമ്മൾ അത് കേൾക്കാവൂ. പിന്നെ കേൾക്കുന്ന നമ്മൾ ശ്രവിക്കുന്ന വ്യക്തി എങ്ങനെ ആയിരിക്കണം? ശ്രവിക്കുന്ന വ്യക്തി ആത്മാർത്ഥതയോടുകൂടിയും നല്ല ശ്രദ്ധയോടുകൂടിയും വിനീതനുമായിട്ട് അത് ശ്രവിക്കണം. അപ്പൊ ഇതാണ് ശ്രീമദ് ഭാഗവതം എങ്ങനെ കേൾക്കും, ആരിൽ നിന്ന് കേൾക്കണം എന്ന് 5 പോയിന്റ്സ് ശ്രീല പ്രഭുപാദർ പറഞ്ഞത്. അപ്പൊ ആദ്യം പറഞ്ഞത്, ഒരു പ്രൊഫഷണൽ ആയിട്ട് പൈസയ്ക്ക് വേണ്ടി ഭാഗവതം വായിക്കുന്ന വ്യക്തിയിൽ നിന്ന് അത് കേൾക്കാൻ പാടില്ല. 4 യമനിയമങ്ങൾ പാലിക്കാത്ത വ്യക്തിയിൽ നിന്ന് കേൾക്കാൻ പാടില്ല. കൂടാതെ സ്വന്തമായിട്ട് വ്യാഖ്യാനങ്ങൾ കൊടുത്ത് ശ്രീമദ് ഭാഗവതം പറയുന്ന ആളിൽ നിന്ന് കേൾക്കാൻ പാടില്ല. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി മാത്രമേ കേൾക്കാവൂ. 5-മത്, ഒരു കേൾക്കുന്ന വ്യക്തി എങ്ങനെയായിരിക്കണം? ആത്മാർത്ഥതയുള്ളവനും അത്രയും ശ്രദ്ധയോടുകൂടിയും വിനീതനുമായിട്ടിരുന്ന് ആചാര്യനിൽ നിന്ന് കേൾക്കണം. അപ്പോ ഈ ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ ഹൃദയം ഇത് ചെവിയിൽ കൂടി നമ്മളെ ഹൃദയം ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. അപ്പോ നമുക്കറിയാം, പരീക്ഷിത്ത് മഹാരാജാവ് കേട്ടു, സൂത ഗോസ്വാമി ഈ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ടു. കൂടാതെ ശൗനകാദി ഋഷികൾ സൂത ഗോസ്വാമിയിൽ നിന്ന് കേട്ടു. അവരുടെ എല്ലാം ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടു. എന്നാൽ ധൃതരാഷ്ട്രർ നിരന്തരം കേൾക്കുന്നുണ്ട്. ഭീഷ്മര് പറയുന്നുണ്ട്, വിതുരർ പറയുന്നുണ്ട്, ധൃതരാഷ്ട്രർക്ക് പലരും ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, ഭഗവാൻ ആരാണ്, എന്തെല്ലാമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ധൃതരാഷ്ട്രരുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടില്ല. കാരണം എന്താണ്? നമ്മൾ കേൾക്കുമ്പോൾ വിശ്വാസത്തോടു കൂടി കേൾക്കണം. നമ്മളുടെ വിശ്വാസം അത് ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. വിശ്വാസമില്ലാതെ ചുമ്മാ കുട്ടികൾക്ക് പറയുന്ന ചില കഥകൾ പോലെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കില്ല. വിശ്വാസത്തോടു കൂടി കേൾക്കുക. അതുപോലെ പിന്നെ ഈ ഗുരു പരമ്പര എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പോ ആദി ഋഷികൾ സൂത ഗോസ്വാമിയിൽ നിന്നാണ് ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് സൂത ഗോസ്വാമിയെ ഇവർ തിരഞ്ഞെടുത്തു? സൂത ഗോസ്വാമി എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പമാണ്. ശൗനകാദി ഋഷികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല പ്രായമുള്ള ഋഷിമാരാണ്. എന്നാൽ ഇത്രയും ചെറുപ്പമായി പ്രായത്തിൽ ഏറ്റവും എളുപ്പമുള്ള സൂത ഗോസ്വാമി എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു? കാരണം സൂത ഗോസ്വാമി ആ പരമ്പരയിൽ കൂടി ശ്രീമദ് ഭാഗവതം കേട്ട വ്യക്തിയാണ്. സൂത ഗോസ്വാമി എവിടെ ഇരുന്നാണ് കേട്ടത്?
പരിഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ശ്രവിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സദസ്സിൽ സൂത ഗോസ്വാമി ഉണ്ടായിരുന്നു. അങ്ങനെ സൂത ഗോസ്വാമി ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ടു. ആ പരമ്പര അവിടെ ഉള്ളത് കൊണ്ട് ആ പരമ്പരയുടെ പ്രാധാന്യമാണ് അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് സൂത ഗോസ്വാമിയെ ശൗനകാദി ഋഷികൾ തെരഞ്ഞെടുത്തു ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ട്. അപ്പൊ നമ്മളുടെ ഇപ്പൊ സമൂഹത്തിൽ ഒരുപാട് ഗുരുക്കന്മാരായിട്ട് ഉണ്ട്. അപ്പൊ അവരെല്ലാം ചിലര് പറയും എനിക്ക് ഗുരുവൊന്നുമില്ല, ഞാൻ ഈ സ്ക്രിപ്റ്റേഴ്സ് ഒന്നും വായിക്കത്തില്ല, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഉള്ളിൽ ഈ ജ്ഞാനമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയുള്ളവരിൽ നിന്ന് നമ്മൾ ജ്ഞാനം സ്വീകരിക്കാൻ പാടില്ല. പരമ്പരയിൽ കൂടി തന്നെ ആ നമ്മൾ കേൾക്കുന്ന വ്യക്തി ആരാണ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അതില്ലാത്തവരിൽ നിന്ന് കേട്ടാൽ നമ്മളുടെ ഹൃദയം നമുക്കൊരു മാറ്റം ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകില്ല. നമ്മൾ ജസ്റ്റ് ഈ ഇങ്ങനെ കേൾക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ ഹൃദയത്തിലോട്ട് കയറി നമ്മളുടെ ഉള്ളിൽ ശുദ്ധീകരിക്കപ്പെടില്ല. അതുപോലെയാണ് ഇപ്പം വേറൊരു ഉദാഹരണം പറഞ്ഞ, ഇപ്പൊ നമ്മളറിയാം 3 തലത്തിലുള്ള ഭക്തന്മാരുണ്ട്: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ ആദ്യം ഭക്തിയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലൊക്കെ ഒരു വിശ്വാസം വന്ന് നമുക്കൊരു ആവേശം കാണും. നമുക്ക് ആരെ കണ്ടാൽ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്ത് എല്ലാവരും ഉള്ള ഒരു ആവേശം കാണും കനിഷ്ഠാധികാരിക്ക്. അപ്പൊ ഒരു വ്യക്തി കനിഷ്ഠാധികാരിയിൽ നിന്നാണ് ശ്രവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കനിഷ്ഠാധികാരിയുടെ ആ ലെവല് വരെ ഉയരാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളെക്കാളും ഉയർന്ന വ്യക്തിയിൽ നിന്ന് കേൾക്കണം. ഒരു മധ്യമാധികാരിയിൽ നിന്ന് കേട്ടാലേ നമ്മൾ ആ ഒരു ലെവലിൽ എത്താൻ പറ്റും. ഇപ്പോ ഒരു ഉത്തമാധികാരിയിൽ നിന്ന് കേൾക്കുമ്പോഴേ നമുക്ക് നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് ആ ഉത്തമാധികാരി പറയുന്ന ആ ലെവലിലേക്കുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് വരണമെങ്കിൽ നമ്മൾ കേൾക്കുന്ന ആ ഗുരു ആരിൽ നിന്ന് ശ്രവിക്കുന്നു അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ശിക്ഷാ ഗുരുക്കന്മാരിൽ നിന്നും നമുക്ക് ദീക്ഷാ ഗുരുക്കന്മാരിൽ നിന്നും എല്ലാം കേൾക്കാം. പരമ്പരയിൽ കൂടിയായിരിക്കണം. അതുപോലെ കേൾക്കുന്നത് നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മൾ വളരെ ആത്മാർത്ഥതയോടുകൂടി, ശ്രദ്ധയോടുകൂടി, വിനീതനായിട്ട് വേണം നമ്മൾ കേൾക്കാൻ. അതാണ് ചരിത ശ്രവണം. അടുത്തത് ഗുണാതിശ്രവണം. ഭഗവാന്റെ ഗുണത്തെ കുറിച്ച് ശ്രവിക്കുന്നത്. ഭഗവാന്റെ ഗുണശ്രവണം അത് ഭഗവാന്റെ കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു മാർഗമായി ശ്രവണം എന്ന പ്രക്രിയ ചൈതന്യ പ്രഭു നിർദ്ദേശിക്കുന്നുണ്ട്. പണ്ട് ഈ സ്ഥലത്ത് വേദം പഠിക്കാനായിരുന്നു നിർദ്ദേശം. വേദപഠനത്തിന്റെ നിഷ്ഠകൾ പാലിക്കുക ഈ യുഗത്തിൽ പ്രയാസമാണ്. എന്നിരുന്നാലും മഹാഭക്തന്മാരുടെയും ആചാര്യന്മാരുടെയും ശബ്ദ തരംഗങ്ങളെ ശ്രോത്രദ്വാര സ്വീകരിക്കുമെങ്കിൽ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടാൻ അതുമാത്രം മതി. അതുകൊണ്ട് യഥാർത്ഥ ഭക്തന്മാരായ പ്രാമാണികന്മാർ പറയുന്നത് കേൾക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നു. പ്രവചനങ്ങളും പ്രസംഗങ്ങളും തൊഴിലായി സ്വീകരിക്കുന്നവരിൽ നിന്ന് കേട്ടത് കൊണ്ട് കാര്യമൊന്നുമില്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ നിന്ന് കേൾക്കുകയും ചന്ദ്രമണ്ഡലത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പോലെയുള്ള അമൃത നദികൾ നമ്മൾ കർണങ്ങളിലേക്ക് ഒഴുകിയെത്തും. ഇതാണ് ഈ പദ്യത്തിന്റെ ബിംബകൽപ്പന. ഇനി അപ്പൊ ഇത് ചരിത ശ്രവണത്തെ കുറിച്ചാണ് ഇത്രയും പറഞ്ഞത്. ഇനി ഗുണാതിശ്രവണം. ഗുണാതിശ്രവണം എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതത്തില് 12-ാം സ്കന്ധം 13-ാം അധ്യായം 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്: അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തുത്സാപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മാഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധമായ അമംഗളങ്ങളെയും ഇത് ഹനിക്കും. ഭഗവാന്റെ ഗുണത്തെ കുറിച്ചുള്ള നമ്മൾ ശ്രമിച്ചാൽ നമ്മളുടെ ഉള്ളിലെ എല്ലാ അമംഗളങ്ങളും ഇല്ലാതാവും. ഹൃദയത്തെ സർവ്വവിധമായ അമംഗളങ്ങളെയും ഹനിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ മാഹാത്മ്യത്തെ കുറിച്ചും ഗുണത്തെക്കുറിച്ചുമെല്ലാം സദാ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ശ്രവണം കൊണ്ട് മറ്റൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾക്ക് ഈ ശ്രവിക്കുമ്പോൾ നമ്മളുടെ ഹൃദയം ശുദ്ധീകരിച്ച് നമ്മൾ ഉയർന്ന സത്വഗുണത്തിലേക്ക് ഉയരും. അപ്പൊ നല്ല സത്വഗുണത്തിൽ വരുമ്പോ നമ്മളെ ഒരു ഭക്തൻ നമ്മളടുത്ത് വളരെ അപമര്യാദയായിട്ട് പെരുമാറി, അപ്പൊ നമ്മൾ അത് എങ്ങനെ റിയാക്ട് ചെയ്യും? നമ്മൾ ആ രജോ ഗുണത്തിൽ നിന്ന് മാറി ശുദ്ധീകരിക്കപ്പെട്ട് മുകളിൽ വരുമ്പോ ഒരു വ്യക്തി നമ്മളെ അപമാനിക്കുന്ന രീതി പെരുമാറിയാൽ, പണ്ടുള്ള നമ്മളാണെങ്കിൽ തിരിച്ച് 1 പറഞ്ഞാൽ തിരിച്ച് 4 പറയും.
പക്ഷെ അതിലൊക്കെ വലിയ മാറ്റം വരും. യുധിഷ്ഠിര മഹാരാജാവ് എന്താണ്, ഈ ദുര്യോധനൻ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ യുധിഷ്ഠിരൻ ഒരിക്കലും എന്താണ് ദുര്യോധനന്റെ അടുത്ത് തിരിച്ച് അപമര്യാദയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ദുര്യോധനൻ അപകടത്തിൽപ്പെട്ടപ്പോൾ തന്നെ അർജുനന്റെ അടുത്ത് പറഞ്ഞു, അവരെ രക്ഷിക്കാനായിട്ട് അർജുനന്റെ അടുത്ത്, ഇല്ല നമ്മൾ അവരുടെ സഹോദരങ്ങളാണ്, അവർ നമ്മളുടെ അടുത്ത് എന്തൊക്കെ ചെയ്താലും നമ്മളുടെ കടമയാണ് അത്, നമ്മൾ അവരെ സഹായിക്കണം എന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ വിടുകയാണ്. അപ്പൊ നമ്മളുടെ ഉള്ളില് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രശ്നങ്ങളെയും നമ്മൾ നേരിടുന്നതിന്റെ തോതും വളരെ മാറ്റം വരും. നമ്മൾ അത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, ജീവിതത്തിൽ സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ അതിനെ റിയാക്ട് ചെയ്യുന്നത്, നമ്മൾ അതിനെ റെസ്പോണ്ട് ചെയ്യുന്നത്, അത് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനൊക്കെ നല്ല മാറ്റങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ വന്നു തുടങ്ങും. നമ്മൾ കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ, അതും കേൾക്കുന്നത് എവിടെ നിന്നാണ്, ആ പരമ്പരയിൽ കൂടെ കേട്ടാലേ നമുക്ക് മാറ്റം വരും. അല്ലാതെ നമുക്ക് എത്ര കേട്ടെന്ന് പറഞ്ഞാലും, ഇപ്പൊ പല ക്ഷേത്രങ്ങളിലും സപ്താഹമൊക്കെ വെക്കുന്നു, പലരും ഭാഗവതം പറയുന്നു, നമ്മൾ അതെല്ലാം കേട്ടു, നമുക്ക് പക്ഷെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് വന്നിട്ടില്ല. നമുക്ക് തന്നെ ഫീൽ ചെയ്യും, എത്രയൊക്കെ കേട്ടാലും നമ്മളുടെ ഉള്ളിൽ മാറ്റമൊന്നുമില്ല. അത് കേൾക്കും, അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പഴയ നമ്മൾ തന്നെ ആവും. എന്നാൽ നമ്മളുടെ സ്വഭാവത്തിലൊക്കെ നല്ല ഒരു ചേഞ്ച്, നമുക്ക് ആ ഒരു വലിയ മാറ്റം വരണമെങ്കിൽ, അതുകൊണ്ടാണ് പ്രഭുപാദർ പറയുന്നത് പരമ്പരയിൽ കൂടി കേൾക്കണം. അപ്പൊ ആ പറയുന്ന വ്യക്തിയുടെ ശുദ്ധമായിട്ടാണ് പറയുന്നത്. ആ വ്യക്തി ഒന്നും സ്വന്തമായിട്ട് വ്യാഖ്യാനിച്ചല്ല പറയുന്നത്. ഗുരുക്കന്മാർ അവരാ പരമ്പരയിൽ കേട്ട കാര്യം പറയുന്നു, പണത്തിന് വേണ്ടി അല്ല പറയണത്. എന്താണ്, ആ പരമ്പര മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ശുദ്ധ ഹൃദയത്തോടു കൂടി പറഞ്ഞു തരുന്നതാണ്. അങ്ങനെയുള്ളവരിൽ നിന്ന് കേട്ടാലേ നമ്മുടെ ഹൃദയത്തിന് ഇതുപോലെ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പൊ ഇതാണ് ശ്രവണം. അടുത്തത്, അപ്പൊ ശ്രവണം പറഞ്ഞു, നാമശ്രവണം, ലീലാശ്രവണം, ഗുണാദി ശ്രവണം. അടുത്തത് ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നതാണ്. ഭഗവത് കാരുണ്യത്തിന് വേണ്ടി ഇപ്പൊ കൃഷ്ണാവബോധം ത്തില് വരുമ്പോ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും, അതെല്ലാം നല്ലത് വന്നാലും ചീത്ത വന്നാലും എല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ട് കാണുന്നതാണ്. വീണ്ടും വീണ്ടും ഭഗവാന് സമർപ്പണം ചെയ്യുന്നതാണ് അടുത്തത് പറയുന്നത്. ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നു. കഷ്ടപ്പാടുകൾ സാധനാ ഭക്തിയുടെ അവസരമാക്കി മാറ്റാം. ഇത് 10ാം സ്കന്ധത്തില് 14ാം അധ്യായത്തില് 8ാം പദ്യത്തില് നമ്മുടെ ബ്രഹ്മാവിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. അതിൽ പറയുന്നതാണ്, തത്തേനു കമ്പാം സുസമീക്ഷമാനോ ഭുഞ്ജാനയേവാത്മകൃതം വിപാകം ഹൃദ്വേഗപൂർഭിർവിതതം നമസ്തേ ജീവേതയോ മുക്തിപദേ സദായ ഭക്. ഇതാണ് 10.14.8. ഈ ശ്ലോകമാണ് ഇപ്പൊ പറഞ്ഞത്. ഈ ശ്ലോകത്തില് ബ്രഹ്മാവ് ഭഗവാന്റെ അടുത്ത് പറയുന്നതാണ്, ഭഗവാനെ സദാ അങ്ങയുടെ അഹേതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിൽ ഉള്ളറകളിൽ നിന്നുയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ കാരണം. അപ്പൊ ഈ ശ്ലോകത്തിൽ അവസാനം പറയുന്ന ഒരു വാക്കുണ്ട്, ജീവേതയോ മുക്തിപദേ സദായഭക്. ദായഭാഗ് എന്ന് പറഞ്ഞാൽ അവകാശം. അതായത് ഒരു പിതാവിന്റെ സ്വത്ത് ആർക്കാണ് അവകാശം? പുത്രൻ അവകാശമാണ്. അതേപോലെ കൃഷ്ണാവബോധം സംബന്ധിച്ച ധർമ്മങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിൽ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും സഹിക്കാൻ തയ്യാറെടുക്കുന്ന യഥാർത്ഥ ഭക്തൻ സർവാതിശായിയായ ഭഗവത് ധാമത്തിൽ കടക്കാൻ നിയമാനുസൃതം അർഹനായിരിക്കുന്നു. എങ്ങനെയാണോ ഒരു പിതാവിന്റെ സ്വത്ത് മകന് അർഹതയുള്ളത്, അതേപോലെ എന്തൊക്കെ പ്രശ്നം വന്നാലും, കാരണം ഒരു ഭക്തന്റെ ചിന്ത എന്താണ്, നമ്മൾ ഈ സുഖവും ദുഃഖങ്ങൾ വന്ന ഓ ദൈവം ഇത്രയും ക്രൂരനാണോ, എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചല്ലോ എന്ന് ചിന്തിക്കുന്നതല്ല. ഭക്തൻ എന്താ ചിന്തിക്കുന്നത്, ഞാൻ എത്ര ജന്മം ചെയ്തു കൂട്ടിയ പാപമാണ്, ഇത്രയും വലിയ പാപിയായിട്ടുള്ള എനിക്ക് ഭഗവാൻ ഈ ദുഃഖമെല്ലാം ചെറുതാക്കി തന്നില്ലേ. അപ്പോ ഞാൻ ചെയ്ത ശതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. പക്ഷേ ആ കഷ്ടപ്പാടുകൾ സഹിക്കുകയാണ്.
നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും എന്നാൽ ഉള്ളിൽ എന്താണ് ആദരപൂർവ്വം ഭഗവാനോട് ഒരു കെറുവും പറയാതെ എന്നോട് ഇങ്ങനെ കാണിച്ചല്ലോ എന്നൊന്നും പറയുകയല്ല. അതെല്ലാം തന്റെ ആ കർമ്മഫലം ഇതുകൊണ്ട് തീരുവാണല്ലോ എന്ന് ചിന്തിച്ച് ജന്മജന്മങ്ങളായി താൻ ചെയ്ത പൂർവ്വ ദുഷ്കൃതികളുടെ ഫലമാണ്, അതിൽ നിന്ന് വിമോചനം കിട്ടും, ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അവശ്യ രക്ഷിപേ കൃഷ്ണ, ഭഗവാൻ തീർച്ചയായിട്ടും കാരുണ്യം കാണിക്കും. കാരണം ആ കാരുണ്യം എന്റെ അവകാശമാണ്. ഞാൻ കൃഷ്ണാബോധത്തോടു കൂടി ഭഗവാന് എല്ലാ ധർമ്മങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. അപ്പോ ഈ ക്ലേശങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് മുക്തി ലഭിക്കും. കാരണം അത് ആ വ്യക്തിയുടെ അവകാശമാണ്. ഭഗവാൻ ആ അവകാശം കൊടുക്കും. ഇതാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. നമ്മളെ ഭക്തി ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുക എന്നുള്ളത്. ജീവിതത്തിൽ ഓരോ തിരിച്ചടികൾ വരുമ്പോ അവിടെ വന്ന് നമ്മൾ വിട്ടിട്ട് പോവുമല്ല, അതെല്ലാം സഹിച്ച്, അതെല്ലാം ഒന്നും ഭഗവാൻ നമ്മളെ മനഃപൂർവ്വം വേദനിപ്പിക്കുക വേണ്ടി ഓരോന്നും ചെയ്തുന്നതാണോ? അല്ല, ഇതെല്ലാം നമ്മളാണ്. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ദുഃഖത്തിന് കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. അല്ലാതെ ഭഗവാനല്ല അതിന് റെസ്പോൺസിബിലിറ്റി. നമ്മൾ ചെയ്ത പാപകർമ്മം നമുക്ക് തിരിച്ചു വരുന്നു. എന്നാൽ നമ്മൾ ഭക്തിയിൽ വരുമ്പോ അതെല്ലാം ഭഗവാൻ കുറച്ചു തരുന്നുണ്ട്. നമ്മൾ ആ പാപമെല്ലാം നമ്മൾ നാമം ജപിക്കുന്ന ആ ശുദ്ധതയൊക്കെ കൊണ്ട് അത് കുറഞ്ഞു വരികയാണ്. കൂടാതെ ഒരുപാട് ഉദാഹരണം നമുക്ക് ശാസ്ത്രത്തിൽ കൂടെ പറയാം. ശബരി എത്ര നാളാണ് ഭഗവാൻ രാമൻ വരുമെന്ന് തന്റെ ഗുരു പറഞ്ഞിട്ട് പോയപ്പോ ശബരി കാത്തിരിക്കുകയാണ് ഓരോ ദിവസവും. ഇന്ന് രാമൻ വരും, ഇന്ന് ഭഗവാൻ വരുമെന്ന് പറഞ്ഞ് പഴങ്ങൾ ഒക്കെ കരുതി ഇന്ന് രാവിലെ വരും, അല്ലെ ഇന്ന് ഉച്ചയ്ക്ക് വരും, അല്ല വൈകിട്ട് വരും, അങ്ങനെ അന്ന് വന്നില്ലെങ്കിൽ നാളെ രാവിലെ വരും. അങ്ങനെ എത്ര വർഷം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് രാമൻ വരും. അങ്ങനെ വയസ്സായി കണ്ണു കാണാൻ വയ്യാതിരുന്ന് ഭഗവാൻ വന്നു. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാൻ വരും. അപ്പൊ ശബരി അത്രയും താഴ്ന്ന കുലത്തിലായിട്ട് പോലും അത്ര ആത്മാർത്ഥതയോടുകൂടി ക്ഷമയോടുകൂടി ഭഗവാനെ കാത്തിരിക്കുകയാണ് ചെയ്തത്. പിന്നെ നാരദൻ കുട്ടിയായിരുന്നപ്പോ ചാതുർമാസ്യത്തില് ഭക്തിവേദാന്തന്മാരുടെ അനുഗ്രഹം കൊണ്ട് കുട്ടി ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ സാക്ഷാത്കരിച്ചില്ല. അമ്മ മരിച്ചപ്പോ എന്താണ് ആ കുട്ടിയുടെ അവബോധം? അയ്യോ, എന്റെ അമ്മ പോയല്ലോ എന്ന് ചിന്തിച്ച് കരയല്ല. ഇതും ഭഗവാന്റെ ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുക്കുകയാണ്. അപ്പൊ അതൊക്കെ ഹൈ ലെവൽ ഭക്തിയിലേക്ക് അങ്ങ് ഉയരുന്നവർക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കൂ. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന നമുക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ വരുമ്പോഴും എനിക്ക് ഭഗവാൻ കാരുണ്യം തരുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന ലഭിക്കുന്നതാണ്. അങ്ങനെ നാരദൻ ആ ഭഗവാനെ ധ്യാനിക്കുന്നു. ഒരു നിമിഷം ഭഗവാനെ കണ്ടു, പിന്നെ കാണാൻ സാധിച്ചില്ല. പിന്നെന്താണ് ഭഗവാൻ പറഞ്ഞത്? ഈ ജന്മത്തിൽ നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല, അടുത്ത ജന്മം. അപ്പൊ അടുത്ത കൽപ്പത്തിലാണ് പിന്നെ ആ കുട്ടി നാരദനായി മാറുന്നത്. അപ്പൊ ഭഗവാന്റെ അത്രയും നാള് ക്ഷമയോടുകൂടി ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ഉദാഹരണം പറഞ്ഞ പാണ്ഡവര് ഭീഷ്മർ ശരശയ്യയിൽ കിടന്നപ്പോ പാണ്ഡവര് ഭീഷ്മരെ കാണാൻ പോയി. അപ്പൊ ഭീഷ്മർ പറയുന്ന ഒരു വാചകങ്ങളുണ്ട്. ധർമ്മരാജൻ, അതായത് യുധിഷ്ഠിരനും തൻ സഹോദരന്മാരും അവരെപ്പോഴും ഭഗവാനെയും ബ്രാഹ്മണർക്കും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയും ശരണം പ്രാപിച്ചവരാണ്. എന്നിട്ടും എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് നിങ്ങൾക്ക് വന്നത്. ഇത്രയും കഷ്ടപ്പാടുകൾ വന്നാലും ഒരു നിമിഷം പോലും നിങ്ങൾ ഭഗവാനെ വിട്ടുപിരിയുന്നില്ല. പിന്നെ നമുക്ക് ശ്രീല പ്രഭുപാദരെ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. അദ്ദേഹം അദ്ദേഹം അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് അമേരിക്കയിൽ ചെന്നപ്പോഴൊക്കെ എത്ര പ്രശ്നങ്ങൾ വന്നു. ബോട്ടിൽ പോയപ്പോ ഹാർട്ട് അറ്റാക്ക് വന്നു. ആ ഷിപ്പിൽ പോയപ്പോ അതെല്ലാം അദ്ദേഹം അത്രയും അത് വെച്ചിട്ടിട്ട് പോയില്ല. അദ്ദേഹം ശ്രീമദ് ഭഗവത്ഗീതയൊക്കെ ട്രാൻസ്ക്രിപ്റ്റ് എഴുതിയത് തന്റെ ഭാര്യ അതെടുത്ത് കൊടുത്തപ്പോഴും അദ്ദേഹം എനിക്കിനി എഴുതാൻ വയ്യാന്നും പറഞ്ഞ് നിർത്തിപ്പോയില്ല. അദ്ദേഹം വീണ്ടും അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്. അതാണ് ക്ഷമയോടുകൂടി കാത്തിരുന്ന് തീർച്ചയായിട്ടും ആ ഉറച്ച വിശ്വാസം, ഭഗവാന്റെ കാരുണ്യം കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നത്. പാപകരമായ പ്രതികരണങ്ങൾക്ക് വിധേയമാകുമ്പോൾ ആവർത്തിച്ച് മനസ്സിൽ പ്രാർത്ഥന നടത്തുക. അപ്പൊ നമുക്ക് പ്രതികരണം ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ആവർത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അതെന്റെ കർമ്മഫലത്തിന് ഞാൻ അനുഭവിക്കുന്നു, ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും ലഭിക്കുമെന്ന വിശ്വാസത്തോടു കൂടി
കാരണം അതിന് നമ്മൾ അർഹരാണ് എന്ന് ബ്രഹ്മാവ് തന്നെ പറയുന്നു. കരുണയായി സ്വീകരിക്കുക, അറിവ് കൂടുതൽ അർഹിക്കുന്നു. ഇനി അടുത്ത 45-ാമത്തെ അനുസ്മരണം. 45 എന്ന് പറഞ്ഞ സ്മരണമാണ്. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയും. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു: ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുമുള്ള മംഗളാനുഭവങ്ങളും അർഹരായി തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ഭഗവാനെ എപ്പോഴും ചിന്തിക്കുന്ന വ്യക്തിക്ക് എല്ലാ ഐശ്വര്യങ്ങൾക്കും അർഹതയുണ്ടെന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. കൂടാതെ പത്മപുരാണത്തിൽ പറയുന്ന എന്താണ്? അങ്ങനെ ഭഗവാനെ സ്മരിക്കുന്ന വ്യക്തിക്ക് മരണസമയത്ത് ജീവിതകാലത്ത് ഭഗവാനെ സ്മരിച്ചാൽ എല്ലാ പാപത്തിൽ നിന്നും മുക്തനാകുന്നു എന്ന് പറയുന്നു. ഇനി 46-ാമത്തത് ധ്യാനം. ധ്യാനം എന്ന് പറഞ്ഞാൽ 4 തരത്തിലുണ്ട് ധ്യാനം. ഭഗവാന്റെ രൂപധ്യാനം, ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നത്, ഭഗവാന്റെ ഗുണഗണങ്ങളെ ധ്യാനിക്കുന്നത്, ഭഗവാന്റെ പ്രവർത്തനങ്ങൾ, ക്രിയാദാനം, പിന്നെ സേവാദാനം. അപ്പൊ രൂപധ്യാനം, ഗുണധ്യാനം, ക്രിയാധ്യാനം, സേവാധ്യാനം. ഭഗവാനെ ധ്യാനിക്കുന്നതാണ്. ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ഗുണഗണങ്ങൾ, ഭഗവാന്റെ പ്രവർത്തികൾ, അതാണ് ക്രിയ, ഭഗവാന്റെ സേവ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിക്കുക, അതിനെയാണ് ധ്യാനം. ഭഗവാന്റെ രൂപത്തെ ചിന്തിക്കുക, ഭഗവാന്റെ ഗുണഗണങ്ങൾ ചിന്തിക്കുക, ഭഗവാന്റെ പ്രവർത്തികൾ, ക്രിയകളെ ചിന്തിക്കുക, ഭഗവാന്റെ സേവിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഇതെല്ലാമാണ് ധ്യാനം. അപ്പൊ ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ ചിലര് ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോ, ഇപ്പം അവ്യക്തിഗതവാദികൾ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് ശൂന്യതയിലാണ് ധ്യാനിക്കുന്നത്. ധ്യാനം എന്ന് പറഞ്ഞാൽ ശൂന്യതയല്ല. ധ്യാനം എപ്പോഴും ഭഗവാന്റെ രൂപമാണ്, ഭഗവാന്റെ ഗുണങ്ങളാണ്, ഭഗവാന്റെ പ്രവർത്തികൾ, അല്ലെ ഭഗവാന്റെ സേവനം. ഭഗവാൻ എപ്പോഴും ആ രൂപമാണ് അവിടെ മെയിൻ ആയിട്ട് വരുന്നത്. അല്ലാതെ ശൂന്യതയിലേക്ക്, ഒരു വെളിച്ചത്തിലേക്ക് നോക്കി ധ്യാനിക്കുന്നതല്ല ധ്യാനം. അപ്പൊ രൂപധ്യാനത്തെ കുറിച്ച് നരസിംഹ പുരാണത്തിൽ പറയുന്നുണ്ട്. രൂപധ്യാനത്തിൽ പറയുന്നതാണ്: ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. ഇപ്പൊ നരസിംഹ പുരാണത്തിൽ പറഞ്ഞതാണ്, ദുഷ്ടാത്മാവാണെങ്കിൽ പോലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ച് ഭഗവാന്റെ ആ രൂപത്തിൽ ധ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ദുഷ്ടഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ ആ ധ്യാനം സഹായിക്കുമെന്ന് പറയുന്നു. അതാണ് രൂപധ്യാനം. അടുത്ത ഗുണഗണങ്ങൾ. ഭഗവാന്റെ ഗുണത്തെ ധ്യാനിക്കുന്നത്, അത് വിഷ്ണു പുരാണത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണാവബോധത്തിൽ നിരതനും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്നും മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. അപ്പൊ ഭഗവാന്റെ ഗുണത്തെ കുറിച്ച് ധ്യാനിക്കുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഭഗവാന്റെ ഗുണം: അഹോബകീയം സ്തനകാലകൂടം ജികാംസയാപായേയദ്വസ്വാപി ലേഭേഗതിം ദാതൃജിതം തദോന്യം കിം വാ ദയാലും ശരണം വ്രജേമേ. ഇത് ഏത് ശ്ലോകമാണ്? ഇത് എന്ത് ഗുണത്തെ കുറിച്ചാണ് പറയുന്നതെന്ന് പറയാമോ? അഹോബകീയം സ്തനകാലകൂടം. അഹോബകീയം സ്തനകാലകൂടം. ബഗന്റെ സഹോദരിയായിട്ടുള്ള ബഗി, ആ ബഗിയെ സ്ഥാനത്തില് കാളകൂട വിഷവുമായിട്ട് വന്ന് ആ സ്ഥാനത്തിൽ വിഷം കൊണ്ടുവന്ന് എന്ത് ചെയ്യാനാ നോക്കിയത്? ഭഗവാനെ കൊല്ലാൻ നോക്കിയതാണ്. എന്നാൽ തന്നെ കൊല്ലാൻ വന്ന ആ പൂതനയ്ക്ക് ഏത് സ്ഥാനം കൊടുത്തു? അമ്മയുടെ സ്ഥാനം, മാതൃസ്ഥാനം കൊടുത്ത ആ ഭഗവാന്റെ എത്രയെത്ര കാരുണ്യമാണ്! ആ ഭഗവാന്റെ ആ ഗുണത്തെ കുറിച്ച് വർണ്ണിക്കുകയാണ്. അപ്പൊ ഇത് ആ ഗുണം ധ്യാനിക്കുന്നത്.
അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിഷ്ണു പുരാണത്തിൽ പറയുന്നത് എന്താണ്? ഇങ്ങനെയുള്ള ഭഗവാന്റെ ഗുണത്തെ കുറിച്ച് ധ്യാനിക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാ പാപകർമ്മങ്ങളുടെയും പരിണിത ഫലത്തിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കാനും ഭഗവാന്റെ സാമ്രാജ്യത്തിലെത്താനും യോഗ്യരായി തീരുകയാണ്. ഇനി അടുത്തത് ക്രിയ. ക്രിയ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രവർത്തികൾ, ഭഗവാന്റെ ലീലകൾ. ഭഗവാന്റെ ലീലകൾ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കാർത്തിക മാസത്തിൽ ഭഗവാന്റെ ഒരു ലീല ധ്യാനിക്കുന്നുണ്ട്, ദാമോദര ലീല. എത്ര കേട്ടാലും നമുക്ക് അത് എല്ലാ വർഷവും കാർത്തിക മാസം വരുന്നുണ്ട്, എപ്പോഴും നമ്മൾ ആ ഭഗവാന്റെ ലീലകൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഭഗവാന്റെ ലീലകൾ ധ്യാനിക്കുന്നത്, ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തനായി തീരുമെന്ന് തീർച്ച. ഇത് പത്മപുരാണത്തിൽ പറയുന്നതാണ്. അപ്പൊ രൂപധ്യാനം പറഞ്ഞു, ഗുണധ്യാനം പറഞ്ഞു, പിന്നെന്താണ് ക്രിയാധ്യാനം, അതായത് ഭഗവാന്റെ ലീലകളെ കുറിച്ച്, പ്രവർത്തികളെ കുറിച്ച് ധ്യാനിക്കുന്നു. ഇനി അടുത്തതാണ് സേവാധ്യാനം. ഭഗവാനെ സേവിക്കുന്നതിനെ കുറിച്ച് ധ്യാനിക്കുന്നതാണ് സേവാധ്യാനം. ഇതിലൊരു കഥ പറയുന്നുണ്ട്. ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ ഒരു കഥയുണ്ട്. അപ്പൊ ഭക്തിപരമായ കാര്യങ്ങളെ കുറിച്ച് ധ്യാനിച്ചവർക്ക് ഉദ്ദിഷ്ട ഫലം ലഭിച്ചിട്ടുണ്ടെന്നും അവർ ഭഗവാനെ നേർക്കുനേർ കണ്ടിട്ടുണ്ടെന്നും ചില പുരാണങ്ങൾ തെളിവ് തരുന്നു. അതാണ് ബ്രഹ്മവൈവർത്ത പുരാണം. ഹരേ കൃഷ്ണ. ഇത് ആർക്കെങ്കിലും വായിക്കാൻ സാധിക്കുമോ? ഹരേ കൃഷ്ണ. വത്സല മാതാജി ഉണ്ടോ? മാതാജി നല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദ മാതാജിയാണോ? അതെ അതെ. ആ മാതാജി, 120-ാമത്തെ പേജിൽ ആ കഥ വായിച്ചോളൂ മാതാജി. ഇതല്ല, ഭക്തിപരമായ കാര്യങ്ങളെ കുറിച്ച് ധ്യാനിച്ചവർക്ക് ഉദ്ദിഷ്ടഫലം ലഭിച്ചിട്ടുണ്ടെന്നും അവർ ഭഗവാനെ നേർക്കുനേർ കണ്ടിട്ടുണ്ടെന്നും ചില പുരാണങ്ങൾ തെളിവ് തരുന്നു. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഒരു കഥയുണ്ട്. ദക്ഷിണേന്ത്യയിൽ പ്രതിഷ്ഠാനപുരം എന്നൊരു നഗരം. അവിടെ ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ, പക്ഷേ തന്റെ പൂർവ്വജന്മത്തിലെ ദുഷ്കൃതങ്ങളുടെ ഫലവും കൃഷ്ണന്റെ ഇച്ഛയുമാണ് തനിക്ക് സമ്പൽ സമൃദ്ധി ലഭിക്കാത്തത് കാരണം എന്ന് അയാൾ സ്വയം സമാധാനിച്ചു. അതുകൊണ്ട് അയാൾ തന്റെ ദാരിദ്ര്യത്തിൽ ദുഃഖിച്ചില്ല. തുറന്ന മനസ്ഥിതിക്കാരനായ അയാൾ പലപ്പോഴും സാക്ഷാത്കാരം സിദ്ധിച്ച മഹത്തുക്കളുടെ പ്രസംഗങ്ങളും പ്രവചനങ്ങളും കേൾക്കുക സാധാരണമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഇതുപോലൊരു സമ്മേളനത്തിൽ തികഞ്ഞ വിശ്വാസത്തോടെ വൈഷ്ണവ പ്രവർത്തനങ്ങളെ കുറിച്ച് ശ്രദ്ധിച്ചു കേട്ടതിൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ധ്യാനത്തിലൂടെ സാധിക്കാമെന്ന് അയാൾക്ക് മനസ്സിലായി. അതായത് വൈഷ്ണവ പ്രവർത്തനങ്ങളിൽ ശാരീരികമായി ഏർപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ധ്യാനത്തിലൂടെ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അതേ ഫലം ലഭ്യമാകുമെന്നർത്ഥം. സമ്പന്നനല്ലാത്തതിനാൽ ഗംഭീരവും രാജകീയവുമായ ഭക്തിപരമായ പ്രവർത്തനങ്ങളെ കുറിച്ച് ധ്യാനിക്കാമെന്ന് തീരുമാനിച്ച് ഇപ്രകാരം പ്രവർത്തിച്ചു തുടങ്ങി. ഇനി വായിക്കണോ മാതാജി? മാതാജി, ഇനി ബാക്കി വേറെ ആരെങ്കിലും വായിക്കാമോ? ഹരേ കൃഷ്ണ. വേറെ ആരായിരുന്നു? സാവിത്രി. ഹരേ കൃഷ്ണ, ഞാൻ വായിച്ചോട്ടെ? വായിച്ചോളൂ. ചിലപ്പോൾ അദ്ദേഹം ഗോദാവരി നദിയിലാണ് കുളിച്ചിരുന്നത്. കുളി കഴിഞ്ഞ് നദീതീരത്ത് തന്നെ ഒരു ഏകാന്ത സ്ഥലത്തിൽ ഇരുന്ന് പ്രാണായാമം തുടങ്ങിയ യോഗമുറകളിലൂടെ മനസ്സ് ഏകാഗ്രമാക്കാൻ തുടങ്ങി. അത്തരം യോഗമുറകൾ മനസ്സിനെ ഏതെങ്കിലും വിഷയത്തിൽ യാന്ത്രികമായി ഉറപ്പിച്ചു നിർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പ്രാണായാമത്തിൻ്റെത് മാത്രമല്ല, പലവിധ യോഗാസനങ്ങളുടെയും ലക്ഷ്യം ഇത് തന്നെയാണ്. മുൻകാലത്ത് വെറും സാധാരണക്കാർക്ക് പോലും ഇങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ബ്രാഹ്മണനും ഈ വഴി സ്വീകരിച്ചത്. മനസ്സിൽ ഭഗവാന്റെ രൂപം ഉറപ്പിച്ച ശേഷം ധ്യാനത്തിൽ ഭഗവാനെ വിലപിടിച്ച ആഭരണങ്ങളും കിരീടവും മറ്റ് അലങ്കാര വസ്തുക്കളും അണിയിക്കുന്നതായി സങ്കല്പിച്ചു. തുടർന്ന് പ്രണമിച്ചു. ക്ഷേത്രം ശുചിയാക്കി. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മറ്റുമുള്ള അനേകം പാത്രങ്ങളിൽ തീർത്ഥജലം നിറച്ച് ഗോദാവരിയിലേതു മാത്രമല്ല, യമുന, ഗംഗ, സിന്ധു, കാവേരി എല്ലാ പുണ്യനദികളിലെയും ജലം പാത്രങ്ങളിൽ നിറച്ചു. പൊതുവെ വൈഷ്ണവൻ ഭഗവാനെ ആരാധിക്കുമ്പോൾ മന്ത്രം ജപിച്ച് ഈ പുണ്യനദികളിൽ നിന്ന് തീർത്ഥജലം ആവാഹിച്ചെടുക്കാറുണ്ട്. ഇവിടെ മന്ത്രം ജപിക്കുന്നതിനും താൻ സ്വയം ജലം വഹിച്ചുകൊണ്ട് വരുന്നതായിട്ടാണ് ധ്യാനത്തിൽ സങ്കല്പിച്ചത്. അതിനുശേഷം പൂജയ്ക്ക് വേണ്ട പൂക്കൾ, പഴങ്ങൾ തുടങ്ങിയവ ശേഖരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ വച്ചു.
ഇവ ഓരോന്നും ജലം, പുഷ്പം, ധൂപം, മാല്യം, പൂക്കൾ ഓരോ മൂർത്തിയുടെയും തൃപ്തിക്കനുസരിച്ച് സമർപ്പിച്ചു. ആരതി ഒഴിഞ്ഞു. യഥാർത്ഥ പൂജാവിധിയിൽ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്ത് പൂജ പൂർത്തിയാക്കി. ദിനചര്യയുടെ ഒരു ഭാഗമായി ഈ മാനസ പൂജാക്രമം അനേക വർഷങ്ങൾ തുടർന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇതേ രീതിയിൽ ധ്യാനത്തിൽ പാൽപായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ചു. എന്നാൽ അത് വേണ്ടതുപോലെ ആയില്ല എന്ന് ബ്രാഹ്മണന് തോന്നി. കാരണം പാൽപായസത്തിന് ചൂട് വളരെ കൂടുതലായിരുന്നു. പാൽപായസം നിവേദിക്കുന്നതിന് മുമ്പ് അതിന്റെ ചൂട് കുറഞ്ഞോ എന്ന് നോക്കാൻ വിരൽ കൊണ്ട് പാത്രം തൊട്ടു നോക്കി. അപ്പോൾ കൈ പൊള്ളി. അതോടെ ധ്യാനത്തിന് ഭംഗം വന്നു. ബ്രാഹ്മണന് അത്ഭുതം തോന്നി. ഇതെങ്ങനെ സംഭവിച്ചു? ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. പാൽപായസവും അത് നിവേദിച്ചതുമെല്ലാം ധ്യാനത്തിൽ കേവലം സാങ്കല്പികമായിട്ടായിരുന്നല്ലോ. ബ്രാഹ്മണൻ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് സമ്പത്തിന്റെ അതിദേവതയായ ലക്ഷ്മി ദേവിയോടൊത്ത് വൈകുണ്ഠത്തിൽ ഇരിക്കുന്ന ഭഗവാൻ നാരായണൻ നേരെ പോക്കായി ചിരിക്കാൻ തുടങ്ങി. ഇതിന്റെ കാരണം എന്തെന്ന് ലക്ഷ്മി ദേവി ഉൾപ്പെടെയുള്ള ഐശ്വര്യ ദേവതകൾ ആരാഞ്ഞു. ഭഗവാൻ ഒന്നും പറഞ്ഞില്ല. പകരം ബ്രാഹ്മണന് ആളയച്ചു. വൈകുണ്ഠത്തിൽ നിന്നയച്ച ആകാശ വിമാനം ബ്രാഹ്മണനെ നിമിഷങ്ങൾക്കുള്ളിൽ ഭഗവാൻ നാരായണന്റെ സന്നിധാനത്തിൽ എത്തിച്ചു. ബ്രാഹ്മണൻ തന്റെയും ഐശ്വര്യ ദേവതകളുടെയും മുമ്പിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ സംഭവങ്ങൾ വിവരിച്ചു കേൾപ്പിച്ചു. അതോടെ ബ്രാഹ്മണന് ഭഗവാന്റെയും ഐശ്വര്യ ദേവതകളുടെയും സഹവാസിയായി വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. സ്വന്തം ധാമത്തിൽ ഇരിക്കെ തന്നെ ഭഗവാൻ സർവ്വവ്യാപിയാകുന്നതെങ്ങനെയെന്ന് തെളിയിക്കുന്ന കാര്യമാണിത്. വൈകുണ്ഠത്തിൽ ഇരിക്കുകയായിരുന്നിട്ടും ധ്യാനത്തിലിരുന്ന് പ്രാർത്ഥനാ പ്രക്രിയയിൽ ഏർപ്പെട്ടിരുന്ന ബ്രാഹ്മണന്റെ ഹൃദയത്തിലും ഭഗവാൻ സ്തുതി ചെയ്തിരുന്നു. ഭക്തന്മാർ ധ്യാനത്തിലിരുന്ന് ഭഗവാന് സാങ്കല്പികമായി അർപ്പിക്കുന്ന നൈവേദ്യം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്നും അതിന് ഉദ്ദിഷ്ട ഫലം ഉണ്ടാകുമെന്നും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരി ബോൾ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. താങ്ക് യു ശാരദ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഏതാണ് ധ്യാനത്തിന്റെ ഉദാഹരണമാണ് ഇപ്പൊ പറഞ്ഞത്. മനസ്സുകൊണ്ട് ധ്യാനിച്ചതാണ്. ശരിക്കും ഫിസിക്കലി ഒന്നും ചെയ്തില്ല. ഭഗവാനെ ഇങ്ങനെ പൂജകൾ ചെയ്യുന്നതും അർച്ചനകൾ ചെയ്യുന്നതും ഭഗവാന് പാൽപായസം ഉണ്ടാക്കുന്നതൊക്കെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് ചെയ്തപ്പോഴാണ് അദ്ദേഹം ചൂട് കൂടിയോ എന്ന് തോന്നി കൈ വെച്ചപ്പോ കൈ പൊള്ളിയത്. അപ്പൊ ഇതിന്റെ ഈ പുസ്തകം ഉള്ളവർക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിന്റെ പിക്ചർ ഈ ബുക്കിന്റെ കുറെ പടമുള്ള സ്ഥലത്ത് ഒരു പടത്തിലുണ്ട്. ഒരു ബ്രാഹ്മണൻ ഇങ്ങനെ കൈ പൊള്ളുന്ന ഒരു പടം. പുസ്തകം ഉള്ളവർക്ക് നോക്കിയാൽ കാണാം. അത് 14ാമത്തെ പേജ് കഴിഞ്ഞാൽ പിന്നെ കുറെ പിക്ചേഴ്സ് ഉണ്ട്. അതിൽ ആദ്യം പ്രഭുപാദരുടെ, പിന്നെ രൂപസനാതനൻ ഗോസ്വാമിമാരുടെ, പിന്നെ രൂപഗോസ്വാമിയുടെ ഭജന കുടീരം, അത് കഴിഞ്ഞ് രൂപഗോസ്വാമിയുടെ കണ്ടു ആ കഴിവുള്ളുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതില് മുകളിൽ കണ്ടോ, വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാൻ വരികയാണ് ഈ ഭക്തനെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ധ്യാനിക്കുമ്പോ മനസ്സുകൊണ്ട് ധ്യാനിച്ചാൽ പോലും സേവാ ധ്യാനത്തിൽ പോലും ഭഗവാൻ സംതൃപ്തനാവുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളെ ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ 43 മുതൽ 46 മാനസികമായി പാചകം ചെയ്യുമ്പോൾ തെക്കേ ഇന്ത്യൻ ബ്രാഹ്മണന്റെ വിരലുകൾ പൊള്ളിയ കഥ. അതാണ് ഇപ്പൊ മാതാജിമാര് വായിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ 10ാം അധ്യായം. ഇപ്പൊ നമ്മള് 64 ഉണ്ട് മൊത്തം. അതിൽ 46 ഇനങ്ങൾ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ആ ചിത്രം കണ്ടു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.